അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ചാപ്റ്ററാണ് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്. യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പറഞ്ഞത് എന്തിനെ പറ്റിയാണ്? യൂണിറ്റ് സിസ്റ്റങ്ങളെ പറ്റിയാണ് അല്ലെ? എത്ര യൂണിറ്റ് സിസ്റ്റങ്ങൾ ഉണ്ടെന്നാണ് നാം പറഞ്ഞത്? നാല് യൂണിറ്റ് സിസ്റ്റങ്ങളെ പറ്റി നാം പറയുകയുണ്ട്. ഏതൊക്കെയായിരുന്നു നാലെണ്ണം? ഓർമ്മയുണ്ടോ? ഒന്നാമത്തെ ഏതായിരുന്നു? സി ജി എസ് സിസ്റ്റം, അതൊരു ഫ്രഞ്ച് സിസ്റ്റം ആണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഏതായിരുന്നു? എഫ് പി എസ് സിസ്റ്റം, ഓക്കെ, അതൊരു ബ്രിട്ടീഷ് സിസ്റ്റം ആണെന്ന് പറഞ്ഞു. പിന്നെ മോഡിഫൈഡ് ആയിട്ടുള്ള ഫ്രഞ്ച് സിസ്റ്റം. മൂന്നാമത്തെ ഏതാണ്? എം കെ എസ് സിസ്റ്റം. ആ മൂന്ന് സിസ്റ്റങ്ങളെ പറ്റി നമ്മൾ വിശദമായി എന്ത് ചെയ്തു പറയുകയുണ്ടായി. ഇനി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നാലാമത്തെ സിസ്റ്റമാണ്. നാലാമത്തെ സിസ്റ്റത്തിന്റെ പേര് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്താണ് നാലാമത്തെ സിസ്റ്റത്തിന്റെ പേര്? എസ് ഐ സിസ്റ്റം. എന്താണ് എസ് ഐ? യൂണിറ്റ് സിസ്റ്റം, അല്ലെങ്കിൽ സിസ്റ്റം ഇന്റർനാഷണൽ യൂണിറ്റ്സ് എന്നും ഇതിനെ എന്ത് ചെയ്യാറുണ്ട് പറയാറുണ്ട്. സിസ്റ്റം ഓഫ് ഇന്റർനാഷണൽ യൂണിറ്റ് അല്ലെങ്കിൽ എസ് ഐ യൂണിറ്റ് സിസ്റ്റത്തെ പറ്റിയാണ് നമുക്ക് ഇനി എന്ത് ചെയ്യാനുള്ളത്? പഠിക്കുവാനുള്ളത്. ഇപ്പൊ 1979 ഈ സിസ്റ്റം എന്ത് ചെയ്ത് ഒറിജിനേറ്റ് ചെയ്ത് വന്നത്? അപ്പോൾ നമുക്ക് ജനറൽ കോൺഫറൻസ് ഓഫ് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് എന്ന് പറയുന്ന ഒരു സംഘടന, അല്ലെങ്കിൽ അതിൽ നിന്നാണ് എസ് ഐ യൂണിറ്റ് സിസ്റ്റം എന്ത് ചെയ്ത് വന്നത്. അപ്പൊ നമുക്ക് എസ് ഐ യൂണിറ്റ് സിസ്റ്റത്തിനുള്ള ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് ഫണ്ടമെന്റൽ യൂണിറ്റുകളെ പറ്റി നമ്മൾ കൈലാസം എന്ത് ചെയ്തു പറയുകയുണ്ടായി. എത്ര ഫണ്ടമെന്റൽ യൂണിറ്റുകളാണ് ഉള്ളത്? ഏഴ് ഫണ്ടമെന്റൽ യൂണിറ്റുകൾ പറയുകയുണ്ടായി. ആ ഏഴ് ഫണ്ടമെന്റൽ യൂണിറ്റുകളുടെയും എസ് ഐ യൂണിറ്റുകൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? പഠിക്കുവാനുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ ഫണ്ടമെന്റൽ ക്വാളിറ്റി ഏതായിരുന്നു? ലെങ്ത് ആണ്. ഒന്നാമത്തെ ഫണ്ടമെന്റൽ ക്വാളിറ്റി ആരാണ്? ലെങ്ത് ആണ്. ലെങ്തിന്റെ എസ് ഐ യൂണിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്? മീറ്റർ ആണ്. ലെങ്തിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. അതിനെ ഡിനോട്ട് ചെയ്യുന്ന എന്താണ്? സ്മാൾ ലെറ്റർ എം. ഓക്കെ, ഒന്നാമത്തെ ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റി ആണ് ആര്? ലെങ്ത്, യൂണിറ്റ് മീറ്റർ. അതിനെ ഏതിനെ ഡിനോട്ട് ചെയ്യും? എം കൊണ്ട് ഡിനോട്ട് ചെയ്യും. രണ്ടാമത്തെ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി ആരായിരുന്നു? മാസ്. മാസിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? കിലോഗ്രാം. മാസിന്റെ എസ് ഐ യൂണിറ്റ് ആണ് കിലോഗ്രാം. എങ്ങനെ ഡിനോട്ട് ചെയ്യും? കെ ജി എന്ന് ഡിനോട്ട് ചെയ്യും. മൂന്നാമത്തെ ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റി ആണ് ആര്? ടൈം. ടൈമിന്റെ എസ് ഐ യൂണിറ്റ് നമുക്കെല്ലാം അറിയാം എന്താണ്? സെക്കൻഡ് ആണ്. ഏതുകൊണ്ട് ഡിനോട്ട് ചെയ്യും? എസ് കൊണ്ട് എന്ത് ഡിനോട്ട് ചെയ്യുന്നു. അടുത്ത ക്വാണ്ടിറ്റി, അടുത്ത ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി ആരാണ്? ടെമ്പറേച്ചർ. ടെമ്പറേച്ചറിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? കെൽവിൻ ആണ്. ടെമ്പറേച്ചറിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? കെൽവിൻ. ഏത് രക്തം ഡിനോട്ട് ചെയ്യും? കെ എന്ന് പറയുന്ന രക്തം എന്ത് ചെയ്യുന്നു? ഡിനോട്ട് ചെയ്യുന്നു. അടുത്ത അഞ്ചാമത്തെ ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റി നമുക്കെല്ലാം അറിയാം ഏതാണ്? ഇലക്ട്രിക് കറന്റ്. ഇലക്ട്രിക് കറന്റ്, ഇലക്ട്രിക് കറന്റിന്റെ എസ് ഐ യൂണിറ്റ് എന്തായിരുന്നു? ആംപിയർ. എന്താണ് ആംപിയർ? ഏത് രക്തം ഡിനോട്ട് ചെയ്യും? ക്യാപിറ്റൽ ലെറ്റർ എ കൊണ്ടാണ് അതിനെ എന്ത് ചെയ്യുന്നത്? ഡിനോട്ട് ചെയ്യുന്നത്. ആറാമത്തെ ഏതായിരുന്നു? ലൂമിനസ് ഇന്റൻസിറ്റി. ആരാണ്? ലൂമിനസ് ഇന്റൻസിറ്റി. ലൂമിനസ് ഇന്റൻസിറ്റിയുടെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. കാൻഡില. എന്താണ് ലൂമിനസ് ഇന്റൻസിറ്റി? നമ്മൾ പുതുതായിട്ട് കേൾക്കുന്ന ഒരു ടേമാണ്. ലൂമിനസ് ഇന്റൻസിറ്റിയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? കാൻഡില എന്ന് പറയും. ഡിനോട്ട് ചെയ്യുന്നത് സി ഡി. ഡിനോട്ട് ചെയ്യുന്നതിനാണ് ക്യാപിറ്റൽ സിയും സ്മാൾ ലെറ്റർ ഡിയുമാണ്, സി ഡി. ഏഴാമത്തെ ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റി ഏതാണ്? എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ്. എന്താണ് എമൗണ്ട് ഓഫ്? എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ്. എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് മോൾ. എം ഒ എൽ ഇ, മോൾ ആണെന്ന് പറയുന്നത് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിന്റെ എസ് ഐ യൂണിറ്റ്. എന്നാൽ അതിനെ നമ്മൾ യൂണിറ്റ് ആയിട്ട് നമ്മൾ എങ്ങനെയാണ് എഴുതുന്നത്? എം ഒ എൽ എന്ന് മാത്രമേ എഴുതാറുള്ളൂ. യൂണിറ്റ് ആയിട്ട് നമ്മൾ എന്ത് മാത്രമേ എഴുതാറുള്ളൂ? എം ഒ എൽ. അങ്ങനെ ഏഴ് ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റികളാണ് ഉള്ളത്. ആ ഏഴ് ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റികൾ ഏതൊക്കെയാണ്? ലെങ്ത്, മാസ്, ടൈം, ടെമ്പറേച്ചർ, ഇലക്ട്രിക് കറന്റ്, ലൂമിനസ് ഇന്റൻസിറ്റി ആൻഡ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ്. അതിൽ ലെങ്തിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. മാസിന്റേത് കിലോഗ്രാം ആണ്. ടൈമിന്റേത് സെക്കൻഡ് ആണ്. ടെമ്പറേച്ചർ കെൽവിൻ. ഇലക്ട്രിക് കറന്റ് ആംപിയർ. ലൂമിനസ് ഇന്റൻസിറ്റി കാൻഡില. ആൻഡ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് മോൾ. ഇങ്ങനെ ഏഴ് ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റികളും അവയുടെ യൂണിറ്റുകളും എന്ത് ചെയ്തിരിക്കണം? കാണാതെ പഠിച്ചു വെച്ചിരിക്കണം. അതിന് ബൈഹാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എസ് ഐ യൂണിറ്റുകൾ പ്രധാനമായും ഈ ഏഴ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റികൾക്കാണ് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ചില സ്പെഷ്യൽ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന രണ്ട് ക്വാണ്ടിറ്റികൾ കൂടി ഉണ്ട്. എന്താണ് ചില സ്പെഷ്യൽ പർപ്പസ്? നമ്മൾ കൂടുതൽ സ്ഥലങ്ങളൊന്നും അതിന് എന്ത് ചെയ്യാറില്ല, ഉപയോഗിക്കാറില്ല. അങ്ങനെ ചില സ്പെഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് ഫിസിക്കൽ ക്വാണ്ടിറ്റികൾ കൂടി ഉണ്ട്. അവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് സപ്ലിമെന്ററി ഫിസിക്കൽ ക്വാണ്ടിറ്റികൾ എന്ന് പറയും. അപ്പോൾ അവയുടെ യൂണിറ്റുകൾ കൂടി എന്ത് ചെയ്യണം? നമുക്ക് പഠിക്കാം. സപ്ലിമെന്ററി എസ് ഐ യൂണിറ്റുകൾ പ്രധാനമായ രണ്ട് ഫിസിക്കൽ ക്വാണ്ടിറ്റികൾക്കാണുള്ളത്.
அதில் ஒன்றாமத்தே பிசிக்கல் குவான்டிட்டி ஆனால் பிளெயின் ஆங்கிள். ஒன்றாமத்தே பிசிக்கல் குவான்டிட்டி ஆனால் பிளெயின் ஆங்கிள். രണ്ടാമത്തെ ഫിസിക്കൽ ക്വാണ്ടിറ്റി ആണ് സോളിഡ് ആംഗിൾ. അപ്പോൾ പ്രധാനമായും രണ്ട് ഫിസിക്കൽ ക്വാണ്ടിറ്റികൾ, രണ്ട് സപ്ലിമെന്ററി ഫിസിക്കൽ ക്വാണ്ടിറ്റികളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തേതാണ് ഏത്? പ്ലെയിൻ ആംഗിൾ. ഈ പ്ലെയിൻ ആംഗിളിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എവിടെയാണ്? നിങ്ങൾ പത്താം ക്ലാസ് വരെ മാത്സിൽ പഠിച്ച ആംഗിളുകൾ എല്ലാം എന്താണ്? പ്ലെയിൻ ആംഗിൾ ആണ് എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ഒരു സർക്കിൾ കൺസ്ട്രെയിൻ വിചാരിക്കുക, ഇവിടെ ഒരു ആംഗിൾ ഉണ്ടാകുന്നല്ലോ. ഈ രീതിയിലുള്ള ടു ഡയമെൻഷൻ ഒരു പ്ലെയിനിൽ നമുക്ക് വരയ്ക്കാൻ കഴിയുന്ന ആംഗിളുകൾ എല്ലാം എന്താണ്? പ്ലെയിൻ ആംഗിളുകളാണ്. നമ്മൾ സാധാരണ എല്ലാ ആംഗിളും ഇതിന് എക്സാമ്പിൾ ആണ്. പ്ലെയിൻ ആംഗിളുകൾക്ക് എക്സാമ്പിൾ ആണ്. ഇനി എന്താണ് സോളിഡ് ആംഗിൾ എന്ന് പറഞ്ഞാൽ? സോളിഡ് ആംഗിൾ എന്ന് പറഞ്ഞാൽ ഒരു ത്രീ ഡയമെൻഷണൽ ആംഗിളിനെ വിളിക്കുന്ന പേരാണ് സോളിഡ് ആംഗിൾ എന്ന് പറയും. നമ്മളൊരു കോണൊക്കെ കൺസിഡർ ചെയ്യുമല്ലോ, കോൺ പത്താം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അവിടെ നമുക്ക് ടു ഡയമെൻഷൻ ആയിട്ട് വരയ്ക്കാൻ കഴിയില്ല. ഒരു ത്രീ ഡയമെൻഷൻ ആയിട്ട് വരുന്ന ആംഗിളിനെ വിളിക്കുന്ന പേരാണ് സോളിഡ് ആംഗിൾ എന്ന് പറയുന്നത്. അപ്പൊ ടു ഡയമെൻഷൻ ആംഗിൾ ആണ് ആര്? പ്ലെയിൻ ആംഗിൾ. ത്രീ ഡയമെൻഷൻ ആംഗിളിനെ വിളിക്കുന്ന പേരാണ് സോളിഡ് ആംഗിൾ എന്ന് പറയും. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും യൂണിറ്റുകളാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. പ്ലെയിൻ ആംഗിളിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് റേഡിയൻ ആണ്. എന്താണ് പ്ലെയിൻ ആംഗിളിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത്? എന്താണ് റേഡിയൻ ആണ്. അതിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് RAD, റാഡ് എന്നാണ് എന്ത് ചെയ്യുന്നത്? അതിനെ ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ പ്ലെയിൻ ആംഗിളിന്റെ എസ് ഐ യൂണിറ്റ് ആരാണ്? റേഡിയൻ ആണ്. നിങ്ങൾ ആംഗിളിന്റെ യൂണിറ്റ് എന്തിനൊക്കെ പഠിച്ചിട്ടുള്ളത്? പത്താം ക്ലാസ് നമ്മൾ ഡിഗ്രിയിലല്ലേ പഠിച്ചത്? എന്നാൽ അതിന്റെ എസ് ഐ യൂണിറ്റ് ഡിഗ്രി അല്ല, പകരം ആരാണ്? റേഡിയൻ ആണ്. എങ്ങനെ ഡിനോട്ട് ചെയ്യും? റാഡ് എന്നാണ് അതിനെ എന്ത് ചെയ്യുന്നത്? ഡിനോട്ട് ചെയ്യുന്നത്. ഇനി സോളിഡ് ആംഗിൾ, നമ്മുടെ ത്രീ ഡയമെൻഷണൽ ആംഗിൾ, ത്രീ ഡയമെൻഷണൽ ആംഗിൾ ആയിട്ടുള്ള സോളിഡ് ആംഗിളിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് സ്റ്റെറിഡിയൻ ആണ്. എന്താണ്? സ്റ്റെറിഡിയൻ ആണ്. അതിനെ ഡിനോട്ട് ചെയ്യുന്നത് എസ് ആർ എന്നാണ്. സ്റ്റെറിഡിയൻ ഡിനോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? എസ് ആർ എന്നാണ്. അപ്പൊ പ്രധാനമായും രണ്ട് സപ്ലിമെന്ററി യൂണിറ്റുകളാണ് ഉള്ളത്. അപ്പൊ ഏതൊക്കെയാണ്? പ്ലെയിൻ ആംഗിളിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് റേഡിയൻ, അതിനെ റാഡ് എന്ന് ഡിനോട്ട് ചെയ്യുന്നു. സോളിഡ് ആംഗിളിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് സ്റ്റെറിഡിയൻ, അതിനെ എങ്ങനെ ഡിനോട്ട് ചെയ്യുന്നു? എസ് ആർ എന്ന് ഡിനോട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് ക്വാളിറ്റികൾ എന്താണെന്ന് അറിയാമോ? പ്ലെയിൻ ആംഗിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ടു ഡയമെൻഷണൽ ആംഗിൾ ആണ്. നമുക്ക് ഒരു പ്ലെയിനിൽ വരയ്ക്കാൻ കഴിയുന്ന ആംഗിളിനെ വിളിക്കുന്ന പേരാണെന്ത്? പ്ലെയിൻ ആംഗിൾ. ഇനി സോളിഡ് ആംഗിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ത്രീ ഡയമെൻഷണൽ ആംഗിൾ ആണ്. നമ്മൾ കോണൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, കോണിന്റെ ഉള്ളിൽ ഒരു ആംഗിൾ വരുമല്ലോ, ആ ത്രീ ഡയമെൻഷണൽ ആംഗിളിനെ വിളിക്കുന്ന പേരാണെന്ത്? സോളിഡ് ആംഗിൾ. അതിന്റെ യൂണിറ്റ് എന്താണ്? സ്റ്റെറിഡിയൻ ആണ്. എസ് ആർ എന്നാണ് ഇതിനെ എന്ത് ചെയ്യുന്നത്? ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് എസ് ഐ യൂണിറ്റുകളെ പറ്റിയാണ്. എസ് ഐ യൂണിറ്റുകൾ എത്രണ്ണം ഉണ്ട്? ഏഴ് ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റികളുടെ യൂണിറ്റും രണ്ട് സപ്ലിമെന്ററി എസ് ഐ യൂണിറ്റുകളുമാണ് ഉള്ളത്. അപ്പൊ ഇത്രയും യൂണിറ്റുകൾ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? ബൈഹാർക്ക് ചെയ്ത് പഠിച്ചിരിക്കണം. അപ്പോൾ രണ്ട് സപ്ലിമെന്ററി യൂണിറ്റുകൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? പ്ലെയിൻ ആംഗിളും സോളിഡ് ആംഗിളും. അതിൽ സോളിഡ് ആംഗിളിനെ പറ്റി നമുക്ക് ഹയർ സെക്കൻഡറി ലെവലിൽ അധികം ഒന്നും ചെയ്യാനില്ല, പഠിക്കുവാനില്ല. നമുക്ക് ഏത് മാത്രമേ ഉള്ളൂ? പ്ലെയിൻ ആംഗിൾ മാത്രമേ എന്ത് ചെയ്യാനുള്ളൂ? പഠിക്കാനുള്ളൂ. അപ്പൊ നമുക്ക് പ്ലെയിൻ ആംഗിളിന്റെ യൂണിറ്റുകൾ ഒന്ന് നോക്കാം. പ്ലെയിൻ ആംഗിൾ, അപ്പോൾ ശ്രദ്ധിക്കുക, ഞാനൊരു സർക്കിൾ കൺസിഡർ ചെയ്യുകയാണ്. ഈ സർക്കിളിന്റെ സെന്റർ ആണിത്, റേഡിയസ് ആർ ആണെന്ന് വിചാരിക്കും. അപ്പൊ ആർ റേഡിയസ് ഉള്ള ഒരു സർക്കിൾ ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? കൺസിഡർ ചെയ്തിരിക്കുന്നു. ഇതിനകത്ത് ഒരു ആർക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? കൺസിഡർ ചെയ്യാം. ഇപ്പൊ ഇതൊരു ആർക്കാണ്. ഇനി ആർക്ക് മേക്ക് ചെയ്യുന്ന ആംഗിൾ എന്താണെന്ന് വിചാരിക്കുക? തീറ്റയാണ് എങ്കിൽ ഇവിടുന്ന് ഇവിടെ വരെയുള്ള ലെങ്ത് നമ്മൾ എന്താ വിളിക്കുന്നത്? ആർക്ക് ലെങ്ത് ആണ്. ആർക്ക് ലെങ്ത് എന്നാണ് വിളിക്കുന്നത്? വിളിക്കാം ആർക്ക് ലെങ്ത് എന്ന് പറയും. ഇത് റേഡിയസ് ആണ്. സെന്ററിൽ എന്താണ്? ഒരു സെന്റർ ആംഗിളുണ്ട്. ഈ ആംഗിൾ എന്ന് പറഞ്ഞാൽ എന്ത് ആംഗിൾ ആണ്? പ്ലെയിൻ ആംഗിൾ ആണ്. കാര്യം എന്താണ്? നമ്മൾ ഒരു സർക്കിൾ ആണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും എന്താണ്? ഒരു പ്ലെയിൻ ആംഗിൾ ആണ്. അപ്പൊ നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ക്വാണ്ടിറ്റികൾ വെച്ചുകൊണ്ട് നിങ്ങൾ ഒമ്പതാം ക്ലാസ് പഠിച്ച ഇക്വേഷൻ നോക്കുമ്പോൾ എന്താണ് ഒമ്പതാം ക്ലാസ് പഠിച്ച ഇക്വേഷൻ? ആംഗിൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ആംഗിൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ? അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ബൈഹാർക്ക് ചെയ്യുക. ആംഗിൾ എന്ന് പറയാൻ എന്താണ്? ആംഗിൾ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ, എന്താണ് ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ റേഡിയസ്. ഇങ്ങനെ ഇക്വേഷൻ നിങ്ങൾ പഠിക്കാനുണ്ട്, മാത്സിൽ പഠിക്കുന്നതാണ്. അല്ലെങ്കിൽ പഠിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഇപ്പോൾ ബൈഹാർക്ക് ചെയ്യുക. എന്താണ് സെൻട്രൽ ആംഗിൾ? സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാൻ ആംഗിൾ ഈസ് ഈക്വൽ ടു എന്താണ്? ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ റേഡിയസ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഇക്വേഷൻ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടുത്തെ ആംഗിൾ നമുക്ക് എന്തെടുക്കാം? തീറ്റ ആംഗിൾ എടുക്കാം. തീറ്റ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് നമ്മൾ എസ് എന്ന് ഡിനോട്ട് ചെയ്താൽ എന്തെടുക്കാം? എസ് ഡിവൈഡഡ് ബൈ ആർ എന്ന് ചെയ്യാൻ കഴിയും, എഴുതാൻ കഴിയും. അപ്പോൾ എന്താണ്? ആംഗിൾ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ റേഡിയസ് എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലെയിൻ ആംഗിളിൽ പഠിച്ചിട്ടുള്ള യൂണിറ്റുകൾ ഏതൊക്കെയാണ്? നമ്മൾ പഠിച്ചിട്ടുള്ള യൂണിറ്റ് ആണ് ഡിഗ്രി, അല്ലെ? പത്താം ക്ലാസ് നമ്മൾ പഠിച്ച യൂണിറ്റ് എന്താണ്?
degree ആണ് ആ ഡിഗ്രി നമ്മൾ എങ്ങനെ ഡിനോട്ട് ചെയ്യുന്നു ഒരു നമ്പർ എഴുതിയിട്ട് മുകളിൽ എന്ത് ചെയ്യും ചെറിയ സീറോ പോലെ എന്ത് ചെയ്യണം എഴുതുകയാണ് ചെയ്യുന്നത് ഉദാഹരണം എഴുതിയാണ് 30 ഡിഗ്രി എന്ത് ചെയ്യുന്നു മുകളിൽ ഒരു സീറോ 30 ഡിഗ്രി നമ്മൾ എന്ത് ചെയ്യുന്നു ഈ രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ഡിനോട്ട് ചെയ്യുന്നത് അപ്പോൾ ഡിഗ്രി എന്ന് പറയുന്ന യൂണിറ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ പഠിച്ച യൂണിറ്റ് എന്താണ് റേഡിയൻ ഇപ്പോൾ നമ്മൾ പഠിച്ച യൂണിറ്റ് എന്താണ് റേഡിയൻ ആണ് അതിനെ നമ്മൾ എങ്ങനെ ഡിനോട്ട് ചെയ്യും RAD എന്ന് എന്ത് ചെയ്യുന്നു ഡിനോട്ട് ചെയ്യുന്നത് എങ്ങനെ ഡിനോട്ട് ചെയ്യുന്നു RAD അല്ലെങ്കിൽ റേഡിയൻ റാഡ് എന്നാണ് എന്ത് ഡിനോട്ട് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് ഇനി ഈ വർഷം വേണ്ടത് റേഡിയൻ നമ്മൾ SI യൂണിറ്റിലാണ് എല്ലാ യൂണിറ്റുകളെയും എന്ത് ചെയ്യേണ്ടത് എഴുതേണ്ടത് അപ്പൊ തീർച്ചയായും നമുക്ക് ഇനി ആവശ്യമുള്ള യൂണിറ്റ് ഏതാണ് റേഡിയൻ ആണ് അപ്പോൾ പ്രോബ്ലം ഭാഗം വരുമ്പോൾ ഡിഗ്രിയിൽ തന്നിരുന്നാൽ അത് എന്തിലോട്ട് മാറ്റണം റേഡിയനിലോട്ട് മാറ്റണം അപ്പൊ അത് എങ്ങനെ മാറ്റണം എന്നാണ് ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് പറയാൻ പോകുന്നത് അപ്പോൾ ഇവിടെ നോക്കൂ നമ്മുടെ ഇക്വേഷൻ എന്താണ് ആംഗിൾ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ റേഡിയസ് ആണല്ലോ അപ്പോൾ ഈ ചിത്രത്തിലേക്ക് നോക്കൂ ഇവിടെ ടോട്ടൽ ഈ സെന്ററിന്റെ ടോട്ടൽ ആംഗിൾ എത്രയാണ് ഇതൊരു പോയിന്റ് ആണ് സെന്റർ ആണ് ഈ സെന്ററിന്റെ ടോട്ടൽ ആംഗിൾ കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും നമുക്കറിയാം ടോട്ടൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ എത്രയാണ് 360 degree ആണ് ആണല്ലോ സെന്റർ ആംഗിൾ എന്താണ് ടോട്ടൽ ഇവിടുത്തെ ടോട്ടൽ ആംഗിൾ കൺസിഡർ ചെയ്താൽ എത്ര ഡിഗ്രി ആണെന്ന് അറിയാം 360 degree ആണ് അങ്ങനെയെങ്കിൽ ഈ 360 degree ആവുമ്പോൾ നമ്മുടെ ആർക്കിന്റെ ലെങ്ത് എത്രയായിരിക്കും നമുക്ക് ഇക്വേഷൻ കാണാം ആംഗിൾ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ റേഡിയസ് ആണ് അതിൽ ആംഗിൾ എത്ര ഡിഗ്രി ആയി 360 degree ആവുമ്പോൾ ആർക്ക് ലെങ്ത് എന്ന് പറയുന്നത് എന്തായിരിക്കും ഈ കംപ്ലീറ്റ് സർക്കിൾ ആയിരിക്കുന്നത് സർക്കിളിന്റെ പെരിമീറ്റർ ആയിരിക്കുന്നത് അപ്പൊ സർക്കിളിന്റെ പെരിമീറ്റർ എന്താണ് 2πr ഓക്കെ അപ്പൊ ആർക്ക് ലെങ്ത് കിട്ടി ആംഗിൾ ഡിവൈഡഡ് ബൈ റേഡിയസ് എത്രയാണെന്ന് അറിയാം ആർ ആണ് അത്രയും റേഡിയൻ അപ്പോൾ എന്താണ് നമ്മൾ പറയാം നമ്മൾ ഇക്വേഷൻ കാണാം ആംഗിൾ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ റേഡിയസ് ആണ് അപ്പോൾ ആംഗിൾ നമ്മൾ എത്ര ആയിട്ട് കൺസിഡർ ചെയ്യുന്നു 360 degree ആകുമ്പോൾ ആർക്ക് ലെങ്ത് എത്ര ആവും 2πr ആകും 2πr ഡിവൈഡഡ് ബൈ റേഡിയസ് എത്ര തന്നെ ആർ തന്നെയാണ് അപ്പോൾ അതിലോട്ട് മാറിക്കഴിഞ്ഞു റേഡിയനിലോട്ട് മാറിക്കഴിഞ്ഞു ഇക്വേഷൻ നമ്മൾ റേഡിയനിൽ കിട്ടുന്ന ഇക്വേഷൻ ആണ് അപ്പോൾ നോക്കാം താഴത്തെ ആർ ആർ എന്ത് ചെയ്യും ക്യാൻസൽ ചെയ്ത് പോകും 360 degree ഈസ് ഈക്വൽ നമുക്ക് എന്ത് എഴുതാം 2π റേഡിയൻ എന്ന് എഴുതാൻ കഴിയും അപ്പോൾ എന്താണ് 360 degree എന്ന് പറഞ്ഞാൽ എന്താണ് 2π റേഡിയൻ ആണ് രണ്ടിടത്തും ഒരു 2 ക്യാൻസൽ ചെയ്തൂടെ 2 ക്യാൻസൽ ചെയ്താൽ അത്ര വരും 180 degree ഈസ് ഈക്വൽ ടു എന്ത് കിട്ടുന്നു 180 degree ഈസ് ഈക്വൽ ടു നമുക്ക് എന്ത് എഴുതാൻ സാധിക്കും 180 degree ഈസ് ഈക്വൽ ടു നമുക്ക് എന്ത് എഴുതാൻ സാധിക്കും രണ്ടിടത്തും ക്യാൻസൽ ചെയ്ത് പോയാൽ പൈ റേഡിയൻ എന്ന് എഴുതാൻ പറ്റും എന്താ പറ്റും പൈ റേഡിയൻ അങ്ങനെയെങ്കിൽ ഒരു ഡിഗ്രി എത്ര ആയിരിക്കും 1 degree ഈസ് ഈക്വൽ ടു എത്ര ആയിരിക്കും 180 അപ്പുറത്തും പോയാൽ മതിയല്ലോ 5/180 റേഡിയൻ അപ്പോൾ ഈ റിലേഷൻ എന്ത് ചെയ്തിരിക്കണം മനസ്സിലാക്കി വെച്ചിരിക്കണം അപ്പോൾ എന്താണ് ഒരു ഡിഗ്രി 1 degree എന്ന് പറയുന്നത് എത്ര റേഡിയൻ ആണ് 5/180 റേഡിയൻ ആണ് അപ്പോൾ ഡിഗ്രി എങ്ങനെ നമുക്ക് റേഡിയനിലോട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും 1 degree ഈസ് ഈക്വൽ ടു 5/180 റേഡിയൻ ആണെങ്കിൽ 2 degree എന്ന് പറയുന്നത് എന്തായിരിക്കും 2 × 5/180 റേഡിയൻ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഡിഗ്രിയെ റേഡിയൻ ആക്കാൻ എന്ത് ചെയ്താൽ മതി 5/180 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അപ്പോൾ ആ ഒരു പോർഷൻ നിങ്ങൾ കാണാൻ പഠിച്ചു വെച്ചിരിക്കുക ഡിഗ്രിയെ എന്തിലോട്ട് കൺവേർട്ട് ചെയ്യാൻ റേഡിയനിലോട്ട് കൺവേർട്ട് ചെയ്യാൻ 5/180 കൊണ്ട് എന്ത് ചെയ്യണം മൾട്ടിപ്ലൈ ചെയ്യണം എന്ത് ചെയ്യണം 5/180 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം എന്തിലോട്ട് കൺവേർട്ട് ചെയ്യാനാണ് ഡിഗ്രിയെ റേഡിയനിലോട്ട് എന്ത് ചെയ്യാൻ കൺവേർട്ട് ചെയ്യാം ഓക്കെ അപ്പൊ നമ്മൾ ഡിഗ്രിയെ റേഡിയനിലോട്ട് കൺവേർട്ട് ചെയ്യാൻ എന്ത് ചെയ്തു പഠിച്ചു എന്നാൽ ആംഗിളിന്റെ ഈ രണ്ട് യൂണിറ്റുകൾ മാത്രമല്ല നമ്മൾ പ്ലെയിൻ ആംഗിളിന്റെ മറ്റ് യൂണിറ്റുകൾ കൂടി എന്ത് ചെയ്യണം പരിചയപ്പെടണം അപ്പോൾ പ്ലെയിൻ ആംഗിളിന്റെ യൂണിറ്റുകളെല്ലാം ഞാൻ നമുക്ക് പറയാം ഒന്നാമത്തെ യൂണിറ്റ് ആണ് സെക്കൻഡ് പ്ലെയിൻ ആംഗിളിന്റെ ഒരു യൂണിറ്റ് ആണ് എന്ന് പറയുന്നത് സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മൾ സെക്കൻഡ് എവിടെയാണ് പഠിച്ചിട്ടുള്ളത് ടൈമിലല്ലേ പഠിച്ചിട്ടുള്ളത് ടൈമിന്റെ എസ് യൂണിറ്റ് ആണ് സെക്കൻഡ് എന്നാൽ ആംഗിളും പ്ലെയിൻ ആംഗിളും ഇതിൽ പറയാറുണ്ടോ സെക്കൻഡിൽ പറയാറുണ്ട് രണ്ടാമത്തെ യൂണിറ്റ് ആണ് മിനിറ്റ് എന്താണ് മിനിറ്റ് മിനിറ്റ് എന്തിന്റെ യൂണിറ്റ് ആണ് ആംഗിളിന്റെ യൂണിറ്റ് ആണ് ഓക്കെ നമ്മൾ ടൈമിൽ പറയാറുണ്ടെങ്കിലും അത് എന്തിന്റെ യൂണിറ്റിലും പറയാറുണ്ട് ആംഗിളിലും പറയാറുണ്ട് അത് കഴിഞ്ഞ് വരുന്ന യൂണിറ്റ് ആണ് ഇത് ഡിഗ്രി ഡിഗ്രിയെ പറ്റി നമ്മൾ എന്ത് ചെയ്യും പറഞ്ഞു ലാസ്റ്റ് വരുന്ന യൂണിറ്റ് ആണ് ഇത് റേഡിയൻ ഓക്കെ അപ്പോൾ പ്ലെയിൻ ആംഗിളിനെ ഡിനോട്ട് ചെയ്യാൻ 4 യൂണിറ്റുകളാണ് ഉള്ളത് അതിൽ എത്ര യൂണിറ്റ് ആരാണ് റേഡിയൻ ആണ് അല്ലാത്ത യൂണിറ്റുകളുണ്ട് ഏതൊക്കെയാ സെക്കൻഡ് മിനിറ്റ് ഡിഗ്രി റേഡിയൻ ഇതിൽ സെക്കൻഡിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് നമ്മൾ സാധാരണ ഡബിൾ ഇൻവെർട്ടഡ് കോമയുള്ളൂ ആ രീതിയിലാണ് എന്തിനെ ഡിനോട്ട് ചെയ്യുന്നത്
second in it, it would be the Buddha and then for the second in the Varayan, for the cathedral, only the other and the Varayan and medium down for the second in the okay. Minute in a denote in the Google Restoration, only Varayan. Puddha and look for the minute on the engine. 30 minutes in Google Varayan, the minute in the minute down, plain angle, the unit title, for the minute down. Okay, at the degree number, degree number is equal to zero. 30 degree number is equal to 30 degree number of the zero. 30 degree is equal to 30 degree. Last radian, yes, the unit on the Indian number is around the number. Okay, 30 radian number is 30 degree number is around the DM. Okay, only 9 unit on the plane angle. Second, you can note your notes of the chorus. Minute, etravareka, vivareka, degree, old language, Namakaria, last arana, radian, and in the note, radar, I'm going to give an example of it. Okay, another, it is a conversion to the original, Arthurian. Okay, and a conversion of the variable, number time will for an day for the Niana, second of the note, our first second is a same word, in the other, will it, minute. Pi by 180 radian.
ഓക്കെ ഇത്രയുമാണ് എസ് യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഓക്കെ ഞാൻ ഒന്ന് ഊഹിച്ചത് പറയാം, നമ്മൾ ഇവിടെ തുടങ്ങിയതാണ് ഇന്ന് പഠിച്ചത് എസ് എ യൂണിറ്റുകളെ പറ്റിയാണ്. എസ് എ യൂണിറ്റുകൾ എത്രണ്ണമാണുള്ളത്? 7 ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റികളുടെ എസ് എ യൂണിറ്റുകളും 2 സപ്ലിമെന്ററി ഫിസിക്കൽ ക്വാണ്ടിറ്റികളുടെ എസ് എ യൂണിറ്റുകളും നമ്മൾ എന്ത് ചെയ്തു പറഞ്ഞു. ഏതൊക്കെയാണ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റികൾ? ഫസ്റ്റ് ലെങ്ത്, ലെങ്തിന്റെ യൂണിറ്റ് മീറ്റർ, മാസ്, മാസിന്റെ യൂണിറ്റ് കിലോഗ്രാം, ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ്, ടെമ്പറേച്ചർ ആവുമ്പോൾ കെൽവിൻ, അടുത്ത ആരാണ് ഇലക്ട്രിക് കറണ്ട് ആവുമ്പോൾ ആംപിയർ, ലൂമിനസ് ഇന്റൻസിറ്റി കാൻഡില, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലൂമിനസ് ഇന്റൻസിറ്റി കാൻഡില, ലാസ്റ്റ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് എന്താണ് ബോൾ ആണ് ഉപയോഗിക്കുന്നത്. ഇനി രണ്ട് സപ്ലിമെന്ററി ഫിസിക്കൽ ക്വാണ്ടിറ്റികൾ ഏതൊക്കെയാണ്? ഒന്ന് പ്ലെയിൻ ആംഗിൾ, എസ് യൂണിറ്റ് റേഡിയൻ, റാഡ് എന്ന് ഇങ്ങോട്ട് ചെയ്യുന്നു. അടുത്ത ആരാണ് സോളിഡ് ആംഗിൾ, 3 ഡയമെൻഷൻ ആംഗിൾ ആയിട്ടുള്ള സോളിഡ് ആംഗിൾ, എസ് യൂണിറ്റ് എന്താണ് സ്റ്റെറിഡിയൻ, എസ് ആർ ഡിനോട്ട് ചെയ്യും. ഓക്കെ പിന്നീട് പഠിച്ചത് നമ്മള് സോളിഡ് ആംഗിൾ അധികമായിട്ടൊന്നും ചെയ്യാനില്ല, പഠിക്കാനില്ല, നമുക്ക് ഹയർ സെക്കൻഡറി ഇമ്പോർട്ടൻസ് അല്ല. പക്ഷേ പ്ലെയിൻ ആംഗിൾ അറിഞ്ഞിരിക്കുക. പ്ലെയിൻ ആംഗിളിലെ യൂണിറ്റുകൾ ഏതൊക്കെയാണ്? 4 യൂണിറ്റുകൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് 4 യൂണിറ്റുകൾ? സെക്കൻഡ്, മിനിറ്റ്, ഡിഗ്രി, റേഡിയൻ. അതുപോലെ ആ യൂണിറ്റ് കൺവേർഷൻ നമ്മൾ പറഞ്ഞു. ആ യൂണിറ്റ് കൺവേർഷൻ എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചു.